എങ്ങനെയാണ് ഒരു LED ബൾബ് റിപ്പയർ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. സോ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് തന്നെ കാണാം. ഇതൊരു ഡെഡായിട്ടുള്ള LED ബൾബാണ്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതുകൂടെ കാണാൻ പറ്റുന്നത് വർക്കിംഗ് അല്ല. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഡിഫ്യൂസർ ഒന്ന് റിമൂവ് ചെയ്യാം. വളരെ സിമ്പിളാണ്. അത് ടിൽറ്റ് ചെയ്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് റിമൂവ് ആയി വരുന്നതാണ്. ഇനി നമുക്കതിൻ്റെ LED മൊഡ്യൂൾ അൺസ്ക്രൂ ചെയ്ത് മാറ്റാം. സ്റ്റാറിൻ്റെ ചെറിയ 2 സ്ക്രൂസാണ് അതിനകത്ത് വരുന്നത്. ചെറിയ സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമുക്ക് റിമൂവ് ചെയ്യാം. 2 തരത്തിലുള്ള സർക്യൂട്ടുകൾ ഈ ബൾബിനകത്ത് വരാറുണ്ട്. LED മൊഡ്യൂളിൽ തന്നെ പവർ സപ്ലൈ സ്റ്റാക്കഡ് ആയിട്ട് വരുന്നതുകൊണ്ട് സെപ്പറേറ്റ് പവർ സപ്ലൈ വരുന്നുണ്ട്. ഇത് LED സെപ്പറേറ്റും അതുപോലെ പവർ സപ്ലൈ സെപ്പറേറ്റ് ആയിട്ട് വരുന്നൊരു മോഡലാണ്. സോ നമുക്കിതിൻ്റെ LED മൊഡ്യൂൾ സെപ്പറേറ്റ് ചെയ്ത് ആദ്യം മാറ്റാം. പിന്നെ ഉപയോഗിച്ചാണ് ഇതിൻ്റെ LED മൊഡ്യൂളും പവർ സപ്ലൈയും കണക്ട് ചെയ്യുന്നത്. സോ അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അതിൻ്റെ ഹീറ്റ് സിങ്ക് മെറ്റലൊന്ന് റിമൂവ് ചെയ്യാം. ഹീറ്റ് സിങ്ക് മെറ്റൽ റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് പവർ സപ്ലൈ കാണാൻ പറ്റും. സോ നമുക്കതിൻ്റെ പവർ സപ്ലൈ എങ്ങനെ റിമൂവ് ചെയ്ത് നോക്കാം. പവർ സപ്ലൈയുടെ 2 ഇൻപുട്ട് വയറുകൾ നമുക്ക് എങ്ങനെയാണ് ഈ കോൺടാക്റ്റിൽ നിന്ന് റിമൂവ് ചെയ്ത് നോക്കാം. സോൾഡിങ് അയൺ ഉപയോഗിച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. 2 കോൺടാക്റ്റും ഇതേപോലെ നന്നായിട്ട് ഹീറ്റ് ചെയ്യുക. LED ബൾബിൻ്റെ ഈ കോൺടാക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ലെഡ് ഉപയോഗിച്ചാണ്. സോ അതുകൊണ്ട് സോൾഡിങ് ആയതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈ പവർ സപ്ലൈ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ സാധിക്കും. ഈ 2 കോൺടാക്റ്റും ഒരുമിച്ച് ഹീറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ പവർ സപ്ലൈ പുറത്തോട്ട് വലിച്ചു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് റിമൂവ് ആയി നമുക്ക് കാണാം. ഇവിടെ ഈ 2 പ്രോസസ്സും സൈമൾട്ടേനിയസ്ലി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പവർ സപ്ലൈ റിമൂവ് ആയി വരുന്നതാണ്. ഇതുപോലെ 2 കോൺടാക്റ്റുകളും ഒരേപോലെ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് പവർ സപ്ലൈ നമുക്ക് പുറത്തെടുക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും പവർ സപ്ലൈ റിമൂവ് ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പവർ സപ്ലൈയിൽ ചില കമ്പോണൻസ് ഒക്കെ ബേൺ ആയി പോയിട്ടുണ്ട്. സോ നമുക്കത് റിപ്പയറബിൾ അല്ല. അതുകൊണ്ട് നമുക്ക് LED മൊഡ്യൂളായിട്ട് തന്നെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. ഇത്തരത്തിൽ LED മൊഡ്യൂളിൽ തന്നെ പവർ സപ്ലൈ ഇൻബിൽറ്റായിട്ട് വരുന്ന ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 12 രൂപയാണ്. ഇത് സാധാരണ ഇലക്ട്രോണിക് ഷോപ്പുകളിലും അതുപോലെ ഓൺലൈനിലൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അടുത്തായി നമുക്ക് ഇതിൻ്റെ LED മൊഡ്യൂളും LED ബൾബിൻ്റെ കോൺടാക്റ്റുമായിട്ടൊന്ന് ജോയിൻ ചെയ്യാം. അതിനവിടെ ഉപയോഗിച്ച 2 വയറാണ്. അത് ഏകദേശം ഒരു 7 സെൻറ്റിമീറ്ററോളം നമുക്ക് ലെങ്ത്ത് വേണ്ടി വരും. ഈ 2 വയറിൻ്റെ ഇരുവശങ്ങളിലും നമുക്ക് ലെഡ് ഉപയോഗിച്ച് ടിന്നിങ് ചെയ്യാം. അത് കണക്ഷൻ ഈസിയായി ചെയ്യുന്നതിന് വളരെ യൂസ്ഫുൾ ആയിരിക്കും. LED ബൾബിൻ്റെ കോൺടാക്റ്റുമായിട്ടാണ് ആദ്യം വയർ നമുക്ക് സോൾഡ് ചെയ്യേണ്ടത്. ഈ 2 വയറും കോൺടാക്റ്റ് ഫിക്സ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ നമുക്കതിന് ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം. ബേസിൻ്റെ അകത്ത് ഇത്തരത്തിൽ 2 പോയിന്റുകൾ കാണാൻ പറ്റും. ഈ പോയിന്റിൽ വയർ ജസ്റ്റ് ടച്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം നമുക്ക് ആ കോൺടാക്റ്റുകൾ ജസ്റ്റ് മെൽറ്റ് ചെയ്താൽ തന്നെ ആ വയർ അതിന് സ്റ്റിക്കായി ഇരിക്കുന്നതാണ്. നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ ആ വയർ അകത്തൂടെ നമുക്ക് പ്ലേസ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒപ്പം തന്നെ ആ കോൺടാക്റ്റ് പോയിന്റ് നമുക്ക് ജസ്റ്റ് അയൺ വെച്ചൊന്ന് മെൽറ്റ് ചെയ്യാം. 2 വയറുകളും ഫിക്സ് ചെയ്യാൻ വേണ്ടി ഇതേ മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. ചെറിയ രീതിയിൽ വയറൊന്ന് അകത്തോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ അത് അവിടെ ഫിക്സ് ആയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ആ വയർ ഫിക്സ് ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത വയറും ഫിക്സ് ചെയ്യാം. ലെഡ് മെൽറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടീഷനിൽ ഒരിക്കലും കൈ നമ്മൾ റിമൂവ് ചെയ്യരുത്. കോൺടാക്ട് പോയിന്റിൽ നിന്ന് അയൺ മാറ്റിയതിന് ശേഷം 2 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കൈ നമുക്ക് റിമൂവ് ചെയ്യാം. 2 വയറുകളും നമ്മൾ ബേസിന് കോൺടാക്റ്റുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ LED മൊഡ്യൂളും അതുപോലെ ഹീറ്റ് സിങ്കുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്യാം. അതിന് നമ്മൾ ആദ്യം ഹീറ്റ് സിങ്ക് കോമ്പോണൻ്റ് LED മൊഡ്യൂളിൽ ബാക്ക് സൈഡിലോ അല്ലെങ്കിൽ ഹീറ്റ് സിങ്കിലോ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. വളരെ മിനിമൽ തിക്നെസ്സിൽ വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ ഹീറ്റ് സിങ്ക് കോമ്പോണൻ്റ് ഒരിക്കലും ഫുഡിലോ അല്ലെങ്കിൽ കയ്യിലോ ഒന്നും ആവാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ LED മൊഡ്യൂളിന് ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റി മാത്രം യൂസ് ചെയ്യുക. ഒരുപാട് തരത്തിലുള്ള ഹീറ്റിംഗ് കോമ്പോണൻറ്റുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇവിടെ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ LED മൊഡ്യൂളും ഹീറ്റ് സിങ്കുമായിട്ട് അറ്റാച്ച് ചെയ്യാം. നേരത്തെ ഇതിനകത്തുണ്ടായിരുന്ന അതേ സ്ക്രൂ തന്നെയാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. LED മൊഡ്യൂളിൻ്റെ ബാക്ക് സൈഡിൽ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ മെറ്റലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ആ ഹോൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഹോൾ ചെയ്യുന്നത്. LED മൊഡ്യൂളിൻ്റെയും അതുപോലെ ഹീറ്റ് സിങ്ക് മെറ്റലിൻ്റെയും ഹോളുകൾ മാച്ച് നിരത്തിൽ പ്ലേസ് ചെയ്ത് 2 സ്ക്രൂ നമുക്ക് ടൈറ്റൻ ചെയ്യാം. LED മൊഡ്യൂളും അതുപോലെ ഹീറ്റ് സിങ്ക് മെറ്റലും പ്രോപ്പറായിട്ട് അറ്റാച്ച് ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രോപ്പറായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടില്ല എങ്കിൽ LED മൊഡ്യൂൾ ഹീറ്റായിട്ട് പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ വളരെ കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യാം. ഇപ്പോൾ നമ്മളിതിൻ്റെ LED മൊഡ്യൂളും ഹീറ്റ് സിങ്ക് മെറ്റലും കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് LED ബേസിൻ്റെ 2 വയറുകളും അതുപോലെ LED മൊഡ്യൂളിൻ്റെ 2 പോയിൻ്റായിട്ട് ജോയിൻ ചെയ്യണം. LED മൊഡ്യൂളിൻ്റെ 2 പോയിൻ്റായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ലെഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. LED മൊഡ്യൂളിൻ്റെയും അതുപോലെ ഹീറ്റ്
ഫിക്സ് ചെയ്യാൻ പറ്റുന്ന സെൻറ്ററിലൊരു ഹോള് കാണാം. അതിലൂടെയാണ് വയർ നമ്മൾ പുറത്തോട്ട് എടുക്കേണ്ടത്. വയറുകൾ രണ്ടും സെൻട്രലിലെ ഹോളിലൂടെ പുറത്തോട്ട് എടുത്തതിന് ശേഷം LED മൊഡ്യൂളിലെ 2 പോയിൻ്റുമായിട്ട് അത് കണക്ട് ചെയ്യാം. ഈ 2 പോയിൻ്റിലല്ലാതെ വേറെ എവിടെയും വയറുകൾ കോണ്ടാക്ട് ചെയ്യില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ചെക്ക് ചെയ്യുക. 2 വയറുകൾ നമ്മൾ LED മൊഡ്യൂളിലോട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമുക്കിതിൻ്റെ LED മൊഡ്യൂളും അതുപോലെ ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്യാം. ഇത് പ്രോപ്പറായിട്ട് തന്നെ ഫിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ബോഡിയായിട്ട് ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഡിഫ്യൂസറൂടെ ഫിക്സ് ചെയ്യാം. ഡിഫ്യൂസർ പ്ലേസ് ചെയ്യാൻ വളരെ ഈസിയാണ്. ജസ്റ്റ് പ്രസ് ചെയ്ത് ടിൽറ്റ് ചെയ്യുമ്പോഴത്തേനും അത് ലോക്കായി ഇരിക്കുന്നതാണ്. ഇതിലൂടെ കാണാൻ പറ്റും, ഒരു ഗ്യാപ്പ് പോലും വന്നിട്ടില്ല. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽക്കൂടെ കാണാൻ പറ്റും LED പെർഫെക്റ്റ്ലി വർക്കിംഗ് ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക.